പ്രിയമുള്ളവരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് 2023 ഫെബ്രുവരി 18, അതായത് ഈ വർഷത്തെ മഹാശിവരാത്രി ഇന്നാണ്. സത്യത്തിൽ അത് പറയുമ്പോൾ എനിക്ക് എൻ്റെ ശരീരത്തിൽ ഒരു രോമാഞ്ചം ഉണ്ടാവുകയാണ്. കാരണം ഞാൻ വീഡിയോ ഇടുന്ന ഈ ശനിയാഴ്ച ദിവസം ഒരു മഹാശിവരാത്രി വന്നതിൽ എനിക്ക് ദൈവത്തോട്, ശിവഭഗവാനോട് അത്യധികമായ കടപ്പാടും സ്നേഹവും തോന്നുന്നുണ്ട് എന്നതിന് യാതൊരു സംശയവും ഇല്ല. ആ മഹാശിവരാത്രി ഇന്ന് വന്നതുകൊണ്ട് ഞാൻ എൻ്റെ സ്നേഹമുള്ള പ്രിയമുള്ള പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു ശിവപഞ്ചാക്ഷരി സ്തോത്രം. അത് നിങ്ങൾ കേൾക്കണം. ഞാൻ പറഞ്ഞതാണ്, എന്നാലും ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രാധാന്യം ഓർത്തുകൊണ്ട് ഞാൻ നിങ്ങളിലേക്ക് ഭക്തി പുരസരം എന്നാൽ കഴിയുന്നത്ര ഭക്തിയോടുകൂടി അത് നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. ശിവം എന്നു പറഞ്ഞാൽ നന്മ ചെയ്യുക, അതായത് യാതൊരുവിധ സ്വാർത്ഥഭാവവുമില്ലാതെ ലോകത്തിന് വേണ്ടി നന്മ ചെയ്യുക എന്നാണ് അർത്ഥം. ആ വാക്ക്, ആ ശിവഭഗവാൻ ചെയ്ത നന്മ നമുക്ക് എല്ലാം അറിയാം. കാളകൂട വിഷം വിഴുങ്ങാൻ ശ്രമിച്ചു ലോകത്തെ രക്ഷിച്ച മഹാപുരുഷനാണ് നമ്മളുടെ ശിവഭഗവാൻ. അതുകൊണ്ട് ആ ശിവം എന്ന വാക്കിൽ, ശിവം എന്ന പ്രവൃത്തി ചെയ്തതുകൊണ്ടാണ് ശിവൻ എന്ന പേരുണ്ടായത്. അതുകൊണ്ട് ശിവഭഗവാനിൽ പ്രണാമമർപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നു പഞ്ചാക്ഷരി സ്തോത്രം. ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. നാഗേന്ദ്രഹാരായ ത്രിലോചനായ ഭസ്മാംഗരാഗായ മഹേശ്വരായ നിത്യായ ശുദ്ധായ ദിഗംബരായ തസ്മൈ നകാരായ നമ ശിവായ. നിത്യായ ശുദ്ധായ ദിഗംബരായ തസ്മൈ നകാരായ നമ ശിവായ. മന്ദാകിനി സലിലചന്ദന ചർച്ചിതായ നന്ദീശ്വര പ്രഥമനാദ മഹേശ്വരായ മന്ദാരപുഷ്പ ബഹുപുഷ്പസുപൂജിതായ തസ്മൈ മകാരായ നമ ശിവായ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ശിവായ ഗൗരീവദനാരവിന്ദ സൂര്യായ ദക്ഷധ്വജ നാശകായ ശ്രീനീലകണ്ഠായ വൃഷധ്വജായ തസ്മൈ ശികാരായ നമ ശിവായ. ഓം നമ ശിവായ, ഓം നമ
ശിവായ. ഓം നമ ശിവായ. വസിഷ്ഠകുംഭോദ്ഗമഗൗതമാര്യ മുനീന്ദ്രദേവാർച്ചിത ശേഖരായ ചന്ദ്രാർക്കവൈശ്വാനരലോചനായ തസ്മൈ വകാരായ നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. യക്ഷസ്വരൂപായ ജടാധരായ പിനാകഹസ്തായ സനാതനായ ദിവ്യായ ദേവായ ദിഗംബരായ തസ്മൈ യകാരായ നമ ശിവായ. ദിവ്യായ ദേവായ ദിഗംബരായ തസ്മൈ യകാരായ നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. നന്ദി, നമസ്കാരം.